പഞ്ചായത്തിൽ ഇന്ന് 19 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാം വാർഡിൽ 43 വയസ്സ് പുരുഷൻ, മൂന്നാം വാർഡിൽ 30 വയസ്സ് സ്ത്രീ, നാലാം വാർഡിൽ 64 വയസ്സ് സ്ത്രീ, ആറാം വാർഡിൽ 27 വയസ്സ് യുവതി, 8 വയസ്സ് പെൺകുട്ടി, 36 വയസ്സ് പുരുഷൻ, ഏഴാം വാർഡിൽ 53 വയസ്സ് പുരുഷൻ, 48 വയസ്സ് സ്ത്രീ, 86 വയസ്സ് പുരുഷൻ, 85 വയസ്സ് സ്ത്രീ, എട്ടാം വാർഡിൽ 70 വയസ്സ് പുരുഷൻ, പത്താം വാർഡിൽ 68 വയസ്സ് സ്ത്രീ, 11ാം വാർഡിൽ 25 വയസ്സ് യുവതി, 17ാം വാർഡിൽ 39 വയസ്സ് സ്ത്രീ, 76 വയസ്സ് സ്ത്രീ, 31 വയസ്സ് പുരുഷൻ, 21 വയസ്സ് യുവാവ്, 19ാം വാർഡിൽ 58 വയസ്സ് പുരുഷൻ, 21ാം വാർഡിൽ 36 വയസ്സ് പുരുഷൻ എന്നിവർക്കാണ് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചത്. പഴയന്നൂർ പഞ്ചായത്തിലെ 21ാം വാർഡിൽ കോവിഡ് വ്യാപനം അതിതീവ്രം. അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് ആരോപണം. 55 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ കുടുംബങ്ങളെ ക്വാറന്റൈനിലാക്കി കാവലിരിക്കുകയാണ് ഒരു കൂട്ടം തദ്ദേശവാസികൾ രൂപീകരിച്ച ഏഴംഗ കൂട്ടായ്മ. ഇവരാണ് കോവിഡ് ബാധിച്ച വീടുകളിൽ കഴിയുന്നവർക്കുള്ള ഭക്ഷ്യസാധനങ്ങൾ എത്തിച്ച് നൽകുന്നത്. കോവിഡ് വ്യാപനം കൂടുതലായിട്ടും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഭാഗത്തുനിന്നും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ഈ വാർഡിലുള്ളവരെ പ്രത്യേകിച്ച് കോവിഡ് പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ാണ് ഇവരുടെ ആവശ്യം. ഇന്ന് 32 കുടുംബങ്ങൾക്കുള്ള ഭക്ഷ്യക്കിറ്റിന്റെ വിതരണം നടത്തിയതായി കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന MR മണി പറഞ്ഞു. രാജ്കുമാരൻ, മിഥുൻ, കണ്ണൻ, സുരേഷ് കുമാർ എന്നിവരാണ് മറ്റ് അംഗങ്ങൾ. 21ാം വാർഡാണ്. 21ാം വാർഡിൽ ഞങ്ങൾ ഒരു ബൂത്തിലത്തെ ഒരു ഇതാണ്. ഞങ്ങളുടെ വാർഡിൽ ഇപ്പോൾ ഏകദേശം 32 കുടുംബങ്ങൾ. 32 കുടുംബങ്ങൾ പറഞ്ഞാൽ ഏകദേശം 55-60 പേരോളം ഇപ്പോൾ പോസിറ്റീവായിരിക്കുകയാണ്. പക്ഷേ ഞങ്ങളുടെ വാർഡിൽ എന്തെങ്കിലും ചെക്കപ്പോ കാര്യങ്ങളോ ചെയ്യാൻ ഒരു അധികാരികളും മുന്നോട്ട് വരുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ തന്നെ നവോദയ ഹോസ്പിറ്റലിലും സുധർമയിലും പോയി ടെസ്റ്റ് നടത്തുകയാണ്. അതിൽ 12-15 പേര് ചെയ്തതിൽ അതിൽ 11 പേർക്കും പോസിറ്റീവാണ്. അപ്പോൾ ഇവിടെ ഈ സംബന്ധിച്ച് പല കാര്യങ്ങളും പഞ്ചായത്തായിട്ടും ബ്ലോക്കായിട്ടൊക്കെ സംസാരിച്ചു. പക്ഷേ ഒരു അധികാരികളും ഈ 21ാം വാർഡിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ കൂട്ടായ്മയോടു കൂടി ഞങ്ങളൊരു ഏഴംഗ കമ്മിറ്റി തിരഞ്ഞെടുത്ത് ഞങ്ങളുടെ കൺട്രോൾ ഞങ്ങൾ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരാളും പുറത്തിറങ്ങാതെ ഞങ്ങൾ തന്നെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് കൊടുക്കുക, ഗ്യാസ് വന്ന ഗ്യാസും എല്ലാം കൊണ്ടുപോകും. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ ഈ കൂട്ടായ്മയിലൂടെ ചെയ്യുന്നു. ആരും പുറത്തിറക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും പടർന്ന പിടിച്ച സാഹചര്യത്തിൽ നിവൃത്തിയില്ല. പിന്നെ നമ്മുടെ ഇവിടെ ഒരുപാട് രോഗികൾ പണിക്ക് പോകാൻ പറ്റാതെയും കാര്യങ്ങളായിട്ട് ഇരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടായ്മയിൽ തന്നെ പല ഗൾഫിൽ നിന്നും ഞങ്ങളുടെ നാട്ടിലുള്ള കൂട്ടായ്മയിൽ പോലെ പലരും സഹായിച്ച് ഞങ്ങൾ എല്ലാ വീടുകളിലേക്കും കിറ്റ് എത്തിച്ചു കൊടുക്കണം. കിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീൻ ആഹാരങ്ങളാണ്, പല പാല്, മുട്ട അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഞങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്. എത്ര വീട്ടുകാർ ക്വാറന്റൈനിലുണ്ട് ഇപ്പോൾ? ഇപ്പോൾ 32 വീടുണ്ട് ഞങ്ങളുടെ ഈ പ്രദേശം. 32 വീട് പോസിറ്റീവായ വീടുകൾ മാത്രം. അതിൽ 4-5 വെച്ചിട്ട് ഓരോ വീട്ടുകളുണ്ട്, 3 2 അങ്ങനെയാണ് ഈ 60-ചില്ലറ ആൾക്കാരുള്ളത് ഇവിടെ. പൂർണ്ണമായി ടെസ്റ്റ് ചെയ്താലാണ് ഇവിടെ കിട്ടുള്ളൂ. ഇവിടെ ഒരുപാട് വീട്ടുകളുണ്ട്. പക്ഷേ ഞങ്ങളൊന്നും ആരും ഇവിടെ ഇറക്കുന്നില്ല. ഈ ടൗണിലേക്ക് ഇറക്കുന്നില്ല. കടകൾ, ചായക്കടകൾ എല്ലാം അടച്ചു. എല്ലാം അടച്ച് ഞങ്ങൾ ഞങ്ങളെ കൺട്രോളിലാക്കി നിർത്തിയൊക്കെയാണ്. ഒരു 20 ദിവസം മുമ്പാണ് ഇവിടെ ഒരു 2 വീട്ടിൽ കോവിഡ് പോസിറ്റീവ് ആയത്. അവരൊരു ശരിയായ രീതിയിൽ ക്വാറന്റൈൻ ഇരിക്കാത്തത് കൊണ്ട് ഈ ഭാഗത്തുള്ള ആളുകൾക്ക് സമൂഹമായിട്ട് വ്യാപിക്കുകയും നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തകർ ഇടപെട്ടുകൊണ്ട് ഒരു വാർഡ് കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റിക്കാർ രാവും മുതൽ വൈകുന്നേരം വരെ ഇവിടെ നിന്നുകൊണ്ട് വരുന്ന പുറത്തിറങ്ങുന്ന ആളുകളെ ബലമായി തന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ട് അവർക്ക് വേണ്ട ആവശ്യ സാധനം, റേഷൻ, പാചകവാദം മുതലായവർ വീട്ടിലെത്തിച്ചുകൊണ്ട് ഇവിടെ അത്യാവശ്യം ഒരു രോഗവ്യാപനം ചെറുതായിട്ടെങ്കിലും കുറയ്ക്കാൻ പറ്റി എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആർ ആർ ടിമാരെ ഫുൾ സഹായം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പോലീസ്, ബെനിസാർ ഉൾപ്പെടെയുള്ള പോലീസുകാർ എപ്പോൾ വിളിച്ചാലും ഞങ്ങൾക്ക് ഫുൾ ടൈം ഇവിടെ ഒരു സഹായത്തിന് എത്തിയിരുന്നു. റോഡിൻ്റെ ഇപ്പുറത്തെ വശം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന പ്രദേശം തന്നെ കൊണ്ടാഴി പഞ്ചായത്താണ്. അപ്പോൾ നമ്മുടെ കണ്ടെയ്ൻമെൻറ് സോണായിട്ടുള്ള പഴയന്നൂരിൻ്റെ ഭാഗവും ഇതും കൂടി ചേർന്നിട്ടുള്ള പ്രദേശമായതുകൊണ്ട് ഈ ഭാഗത്തും നിറയെ കോവിഡ് രോഗികൾ നിലവിലുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി കോവിഡ് ബാധിച്ച് ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് തന്നെ മരിയണം കൂടി ഇവിടെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മളൊരു RRT അതിൻ്റെ കൂടെ തന്നെ നാട്ടുകാരും കൂടി ചേർന്ന് ഒരു ഏഴംഗ കമ്മിറ്റി രൂപീകരിച്ച് അവരുടെ പേരിൽ ഇവിടെ ഒരു ഓഫീസ് കെട്ടിടം എടുത്ത് അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ തന്നെ നമ്മുടെ കോവിഡ് പ്രതിരോധ പ്രവർത്തനമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ആളുകൾക്ക് വേണ്ടുന്ന എല്ലാ സഹായവും
ഇവരുടെ നേതൃത്വം നമ്മൾ ചെയ്യുന്നുണ്ട്. മറ്റ് ഉദ്യോഗസ്ഥരെയൊക്കെ നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്. ഹെൽത്തിൻ്റെ ഉദ്യോഗസ്ഥർ, അതുപോലെ സെക്ടറൽ മജിസ്ട്രേറ്റ്, ആശാവർക്കറുടെയൊക്കെ പ്രയോജനം പ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്ന് ഈ പോസിറ്റീവായിട്ട് വീടുകൾ ക്വാറന്റൈനിലിരിക്കുന്ന എല്ലാ വീടുകളിലേക്കും ഭക്ഷ്യ കിറ്റ് വിതരണം നാട്ടുകാരുടെ മുഴുവൻ സഹായത്തോടുകൂടി ഇന്ന് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും കോവിഡ് രോഗികളുടെ എണ്ണം കുറയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനുവേണ്ടി എല്ലാ അധികാരികളുടെയും ബ്ലോക്ക് പഞ്ചായത്ത് അധികാരികളുടെയൊക്കെ ശ്രദ്ധ ഈ അവസരത്തിൽ ക്ഷണിക്കുകയാണ്. വെന്നൂർ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ നടത്തുന്ന 10-ാം ക്ലാസ് കഴിഞ്ഞവരുടെ തുടർ പഠന സാധ്യതകൾ എന്ന വെബിനാർ നാളെ 18-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് നടത്തുമെന്ന് വായനശാല ഭാരവാഹികൾ അറിയിച്ചു.